에? 응. 근데 아 കൊളസ്ട്രോളും ഷുഗറൊക്കെ വളരെ കൂടുതലാണല്ലോ അളിയ. ഞാൻ നിർബന്ധിച്ചട്ടാ ഇപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയത്. അല്ല അളിയന് ഇങ്ങനെ വരാൻ സാധ്യത ഇല്ലല്ലോ. ദിവസം 4 കിലോമീറ്റർ സൈക്കിൾ കിട്ടുന്ന ആളല്ലേ, ഇറച്ചിയുടെ മണം പോലും വലിച്ചു കയറ്റുന്ന ആളുമല്ല, പിന്നെ ഇതെങ്ങനെ വന്ന് ഇത്രയും കൂടുതലായിട്ട്? ചിലപ്പോ ലാബുകാർക്ക് തെറ്റിക്കാണും. അങ്ങനെ എടാ, 2-3 ദിവസമായിട്ട് പപ്പേട്ടിന് തലചുറ്റലും തലപ്പെരുപ്പും തോന്നണു പറഞ്ഞോണ്ടാ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ ഞാൻ പറഞ്ഞത്. എന്നാലും കൊളസ്ട്രോളും ഷുഗറും എങ്ങനെ ഇത്രയും കൂടിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പാരമ്പര്യം ആനയുണ്ട് ഒട്ട കൊണ്ടെന്നൊക്കെ ചില ആളുകൾ പാരമ്പര്യം പറയാറില്ലേ, പക്ഷെ സൂക്കേട്ടിന്റെ കാര്യത്തിൽ മാത്രം ആരും ഈ പാരമ്പര്യം പറയാറേ ഇല്ല. അളി എന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒക്കെ കാണും ഈ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ. ആരോ വന്ന്, ഞാൻ നോക്കട്ടെ. ഇനിയിപ്പോ എന്തോന്ന്, ഞാൻ വന്ന് കേറിയില്ലേ? വന്ന് നിക്കാ, അങ്ങോട്ടകത്തോട്ടെ കേറിക്കോളൂ. നീ ഞങ്ങ വാടിക്കൊഴഞ്ഞ ചീരത്തണ്ട് പോലെ ആയല്ലടാ. എന്ത് പറ്റി? അതാ ഇപ്പൊ സംസാരിച്ചോണ്ടിരുന്നത്. ഇതാ ഇതൊന്ന് നോക്ക്, ഇവിടെ ഇത് അത് ഷുഗർ, കൊളസ്ട്രോൾ. അത് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കിലോ കണക്കിനാണല്ലോടാ. അത് ഈ ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം പതിവായിട്ട് കുടിച്ചാ താനെ അങ്ങ് മാറിക്കൊള്ളും ചിറ്റപ്പാ. ആ പിന്നെ കാന്താരി മുളക് കൊളസ്ട്രോള് ബെസ്റ്റാണ്. എന്ത് ചിരട്ട, എന്ത് കാന്താരി! എടാ, ശരീരത്തിന് ആവശ്യം വ്യായാമം വേണം. ഞാൻ ദിവസവും 4-5 കിലോമീറ്റർ സൈക്കിളിൽ ഓട്ടുന്നുണ്ടേ. മാത്രമല്ല, രാവിലെ എഴുന്നേറ്റ് നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും. അതിനെന്തിനാ പുറത്തു പോകുന്നേ, ഇവിടെ തന്നെ വ്യായാമം ചെയ്തുകൂടെ? എന്ത് വ്യായാമം? ചിരി വ്യായാമം. നിന്റെ കുഞ്ഞമ്മ അതിന്റെ സെക്രട്ടറിയാ. എന്തിന്റെ? ചിരി ക്ലബിന്റെ. ചിരി ക്ലബ്ബോ? അതെന്താ? എന്റെ മക്കളെ, ഇപ്പതെ ഇവന് കൊളസ്ട്രോളും ഷുഗറും കൂടി എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എല്ലാവരും ടെൻഷൻ ആയില്ലേ? നമ്മുടെ അസുഖത്തിന്റെ മൂല കാരണം എന്ന് പറയുന്നത് ടെൻഷനാ. ചിരിച്ചു ഉല്ലസിച്ചു നിന്നാ ഒരു അസുഖവും വരില്ല. നിന്റെ ചിറ്റപ്പൻ പ്രസിഡന്റ് ആയ ചിരി ക്ലബിൽ തന്നെ 50 വയസ്സ് കഴിഞ്ഞ 10-60 പേരുണ്ട്. ഒരുത്തർക്കും ബി പി ഇല്ല, ഷുഗറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല. എന്താ കാരണം? എന്താ കാരണം? ചിരി. ഏതായാലും നമ്മൾ തക്ക സമയത്ത് തന്നെയാ വന്നത്. പത്മനാഭന് മാത്രമല്ല എല്ലാവർക്കും ചിരി ക്ലബിൽ ചേരാം. ഞാൻ പറഞ്ഞു തരുന്ന ചിരി വ്യായാമം ചെയ്തു നോക്കിയേ, 2 ദിവസം കൊണ്ട് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഞാൻ നോർമലാക്കി തരാം. എടാ മക്കളെ, വെറുതെ മരുന്നും ഗുളിയും ഒക്കെ കഴിച്ച് എന്തിനാ ദേഹം കേടാക്കുന്നേ? ഈ ചിരി എന്ന് പറയുമ്പോ നമ്മൾ അത്യാവശ്യത്തിന് എല്ലാ ദിവസം ചിരിക്കുന്നുണ്ടല്ലോ അല്ലേ? നിന്റെ അട്ടകാശ ചിരി പോലത്തെ ചിരി അല്ല ഇത്, പിന്നെ ശാസ്ത്രീയമായ ചിരി. ആ ചിരിയാണ് ഇവിടെ വേണ്ടത്. എന്താടാ ഒരു ആക്കിയ ചിരി? അല്ല, ഞാൻ ശാസ്ത്രീയമായ രീതിയിൽ ഒന്ന് ചിരിച്ചു നോക്കിയതാ. ഇനി 2 ദിവസം ചിറ്റപ്പനും കുഞ്ഞമ്മയും കൂടി എന്റെ ഉള്ള ചിരിയും കൂടി നഷ്ടപ്പെടുത്തു എന്നാ തോന്നുന്നത്. ഉഷാറില്ലാതെ നിക്കുന്നേ. അതെ, ഞാൻ ശാസ്ത്രീയമായ ചിരിയെ പറ്റി ചിന്തിക്കുകയായിരുന്നു ചിറ്റപ്പ. ഓ, നീ ഒന്ന് ചിരിച്ചേ, ഈ ചിറ്റപ്പനൊന്ന് കാണട്ടെ. ചിരിക്കടാ മോനെ, ഇതല്ലടാ പൊട്ടിച്ചിരിക്ക്. എടാ പ്രഭുല, നിന്നോട് ചിരിക്കാൻ പറഞ്ഞു, നീ ചിരിക്കടാ. അല്ല, ഞാൻ ചിരിച്ചോളാം ചിറ്റപ്പാ. പിന്നെ ഇപ്പൊ ഒരു മൂഡ് വരുന്നില്ല. എടാ മോനെ, മൂടൊക്കെ വരും. 2 ദിവസം ചിറ്റപ്പന്റെ ചിരി വ്യായാമം നീ ഒന്ന് പരീക്ഷിച്ചു നോക്ക്. 2 ദിവസം നോക്കാം കുഞ്ഞമ്മേ. നോക്കണം, പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ചില കണ്ട്രോളൊക്കെ കൊണ്ടുവരണം. ഓ, എന്നാലേ ചിരി വ്യായാമം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടൂ. അളിയോ, മുമ്പൊരു ദിവസം വന്നൊരു ഫുഡ് കൺട്രോൾ നടത്തിയിട്ട് പോയതാ, ഇത് വെനയാവോ? എന്തോ നാടാ ഇത്ര രഹസ്യം പറയാ. അല്ല, ഈ ഫുഡ് കഴിക്കാനുള്ള സമയമായല്ലോ എന്ന് പറയുന്നു. അതെ അതെ അതെ, അത് ശരിയാ. രാവിലെ ബീഫും പൊറോട്ടയും കഴിച്ചിട്ട് ഇറങ്ങിയതാ, ഇനി ഊണ് കഴിച്ചു കളയാ. അല്ലടി,
ഇതെന്തോന്നാ ഈ നിലവിളി? പത്മം എഴുന്നേക്ക്. വേണ്ട, നീ ഇത് കേൾക്കുന്നില്ല. അയ്യോ, ഇത് ചിറ്റപ്പനും കുഞ്ഞമ്മയുടെ നിലവിളിയാണല്ലോ. ചേച്ചി വാതില് പറ അവരുന്നു. എന്താണ് ഒരു നിലവിളി കേട്ടത്? ചിറ്റപ്പന്റെ ശബ്ദം പോലെ തോന്നിയല്ലോ. നിലവിളിയൊന്നും അല്ലേ ചേച്ചി, എന്റെ കൂടെ വാ, ഒരു കാഴ്ച കാണാം. വാ, കാഴ്ച വാന്നേ. ഈ ചിറ്റപ്പനും കുഞ്ഞമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? ഇനിയിപ്പോ പ്രകൃതി ചികിത്സ നടത്തി വട്ടായതാണോ? ഇത് ചിരി വ്യായാമം. എന്ത് വിചാരിക്കും? അത് അവര് വിചാരിച്ചോളൂ. പത്മം ഇങ്ങ് വന്നേ. ചെല്ലു ചെല്ലു ചെല്ലു. ഞാനാ വാടി, ഇങ്ങോട്ട് വാ. ചെല്ലല്ലേ അളിയതം. എല്ലാരും വാ ഇങ്ങോട്ട്. പുതിയ കലാപരിപാടികളാണ്. നിനക്കേ പ്രകൃതി ചികിത്സ തുടങ്ങണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട് എങ്കിൽ ഞാൻ പറയുന്നോനെ ചെയ്യ്. ഇങ്ങനെ വച്ചിട്ട് ചെയ്യ്. അടുപ്പത്ത് എവിടെ പോവാ നീ? ചെയ്യ്, മുട്ടി കൈ വയ്ക്ക്. അങ്ങനെയല്ലടി, ഈ കാലം കൊണ്ട് നീട്ടി വയ്ക്ക്. ആ കൈ മടക്കി മുട്ടി വെക്ക്. ഈ കൈ മടക്കണം. നടുവേദന ഉണ്ടോ? ആദ്യത്തെ ഒരു ശ്രമമല്ലേ, ഇത്രയൊക്കെ കുനിയു. എന്നാ ആദ്യത്തെ ദിവസമായിട്ട് ഇന്നത്തേക്ക് ഞാൻ വിട്ടു. പിന്നെ കുഞ്ഞമ്മ ഇങ്ങനെ ചെയ്യുന്നോണ്ട് വല്ല ഉപയോഗം ഉണ്ടോ? ഇത് ചെയ്തു കഴിഞ്ഞാലേ നമുക്ക് ഈ സങ്കടം ഉണ്ടാക്കുന്ന കെട്ട കൊളസ്ട്രോൾ ഇല്ലേ, അതൊക്കെ അങ്ങ് കുറയും. നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവും, ഉന്മേഷം കൂടും. തുടങ്ങ, എല്ലാരും തുടങ്ങ. ചിരി അങ്ങോട്ട്. ചിരി വരുന്നില്ല. ചിരിച്ചു നോക്കു മോളെ എന്ന് പറഞ്ഞാൽ എങ്ങനാ? സൗന്ദര്യം കൂട്ടണ്ടേ? ഈ തടി കുറയണ്ടേ? ചെയ്യ്, തടി കുറയും. തടി കുറയും. ഇത് എല്ലാവർക്കും ചെയ്യാം. ഇങ്ങനെ ആർക്കോ വേണ്ടി ചിരിക്കല്ലേ എന്ന് ചിരിക്കണം. ചെയ്യേ, ഈ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കും. ചിറ്റപ്പാ ശ്രദ്ധിക്കാൻ നമ്മൾ ഒപ്പാൽ വെച്ച കരയല്ലോ, ചിരിക്കുകയല്ലേ. പക്ഷെ ആൾക്കാർ കരയുന്നവരെ തോന്നുന്നു. പെട്ടെന്ന് രാവിലെയൊക്കെ ഇങ്ങനെ. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മളെന്നും രാവിലെ ഇതുപോലെ മുറ്റത്തിറങ്ങി ചിരിക്കുന്നു. ആദ്യത്തെ രണ്ടുമൂന്ന് ദിവസം ആൾക്കാർക്ക് അതൊരു കാഴ്ചയായിരിക്കും. പിന്നീട് കണ്ടു നിൽക്കുന്നവരും നമ്മളെ കൂടെ കൂടും. ചിരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ചിറ്റപ്പോ ഈ ചിരി വരണ്ടേ? അല്ലേ, ആദ്യം ചിരി വരില്ല. പക്ഷേ പണ്ട് നമ്മൾ ചെയ്ത മണ്ടത്തരങ്ങൾ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് ചിരി വരും. എന്നാലും ചിരി വരണ്ടേ ചിറ്റപ്പാ? ചിരി വരണം. ചിരി വരില്ല എന്ന് പറഞ്ഞത്. അയ്യോ, ചിരി വരണം. ഇനി എല്ലാവരും പോയി വിശ്രമിച്ചിട്ട് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കണം. എന്തു പറ്റി മോളെ? ഒരു ഹെൽപ്പ് തരൂ. എണീക്ക്. എങ്ങനെയുണ്ട് മക്കളെ ചിരി വ്യായാമം? കൊള്ളാം. എന്നും ഇതൊരു പതിവാക്കണം. പ്രകൃതി ചികിത്സയുടെ ഒരു ഭാഗം തന്നെയാണ് ഈ ചിരി വ്യായാമം. ആയുസ് കൂട്ടും, ആരോഗ്യം കൂട്ടും, സൗന്ദര്യം കൂടും. ഈ തടി കുറയല്ലോ അല്ലേ? ഉറപ്പായിട്ടും കുറയും. കുറയും മോളെ, ഞാൻ പറയുന്ന പോലെ ചില കാര്യങ്ങൾ കറക്റ്റായിട്ടും കൃത്യമായിട്ടും ചെയ്താൽ
താടിയൊക്കെ കുറഞ്ഞ് കുഞ്ഞമ്മയെ പോലെ സ്ലിം ആവും. വാ സ്ലിം. ചെറിയ രണ്ട് ചുരിദാർ സൈസ് ഒക്കെ കുറപ്പിച്ചത് തയ്പ്പിക്കണം. രാവിലെ അപ്പുറത്തെ പാപ്പച്ച സാർ എന്റെ അടുത്ത് ചോദിക്കുക, നേരം വെളുത്തത് മുതൽ കൗൺസിലറുടെ വീട്ടിന്റെ മുമ്പിൽ നിന്ന് മുദ്രാവാക്യം വിളി കേട്ടല്ലോ എന്ന്. നാണക്കേടി എന്ന്. അല്ല, ചിറ്റപ്പനും കുഞ്ഞമ്മയും ഇനി എത്ര ദിവസം കൂടി ഇവിടെ കാണുമെന്നല്ലോ പറഞ്ഞായിരുന്നു. ഒന്ന് രണ്ടാഴ്ച കാണുമെന്നാണ് പറഞ്ഞത്. ഒന്ന് രണ്ടാഴ്ചയോ? ഓ എന്ത് അളിയ ഞെട്ടിയല്ലേ. അളിയ ഞെട്ടി, അത് സത്യം. എന്തായാലും ചിറ്റപ്പനും കുഞ്ഞമ്മയും പത്മേച്ചിയുടെ മനസ്സ് മാറ്റിക്കളഞ്ഞു, അതാണ് അത്ഭുതമായി പോയത്. രണ്ടാഴ്ച ഒന്നും കാണത്തില്ല, ഒന്ന് രണ്ടു ദിവസം കൂടെ ഒക്കെ കാണുമായിരുന്നു. അളിയനെന്തോന്ന് വർത്താനം പറയുന്ന, പ്രഭാരം വൈദ്യന്റെ ഇവിടെ ചികിത്സയ്ക്ക് വന്നതല്ലേ. ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് ഒരു മാസമെങ്കിലും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ആവിക്കുളി, ഇന്ന് കാന്തക്കുളി, ഇനി നാളെ പൊലോളിയോ കഴിഞ്ഞിട്ടേ പോകുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്കീ പറയുന്നത് സുഖമല്ലേ, നമ്മളല്ലേ കിടന്ന് നക്ഷത്രം എണ്ണ പോകുന്നത്. പിന്നെ കൊച്ചു ഒരു ഇഡലിയും കഴിച്ചിട്ടാണ് സ്കൂളിലോട്ട് പോയത്. ആ പിന്നെ അവള് സർക്കാർ സ്കൂളിൽ പഠിക്കുന്നോണ്ട് കുഴപ്പമില്ല, അവിടെ വീട്ടിനേക്കാളും നല്ല ഭക്ഷണമാണല്ലോ കിട്ടുന്നത്. അളിയനും ഭക്ഷണ കാര്യത്തിൽ വലിയ നിർബന്ധം ഇല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പെട്ടുപോയത് ഞാനാണ് അളിയാ. അളി അളിയനെന്താണ് ഒന്നും മിണ്ടാത്തത്? അല്ല, ഈ പ്രകൃതി ചികിത്സ മനുഷ്യന് ഗുണമുള്ള കാര്യമാണ്. എന്ത് ഗുണമാണ്? ഈ മുളയരി ചോറും ചീര ചമ്മന്തിയും അളി എത്ര ദിവസം കഴിക്കും? തീർന്നില്ല. അവല് പായസം, നെല്ലിക്ക ജ്യൂസ്, ചികിത്സ സിമ്പിള്. പക്ഷേ ഇതൊക്കെ വലിയ വില കൊടുത്തേ വാങ്ങിക്കാൻ പറ്റൂ. എല്ലാം അളിയന്റെ പോക്കറ്റിൽ നിന്നാണ് നോർക്കണം. അളിയൻ വയ്ക്കോ, ഞാനേ ഓട്ടോ വിളിച്ച് വയ്ക്കോളാം. ഈ ലിസ്റ്റ് പ്രകാരമുള്ള സാധനം വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾക്ക് അവിടെയാറ് പോണം. അവിടെ ഈ ലിസ്റ്റ് പ്രകാരമുള്ള ഈ പ്രത്യേക തീരം സാധനങ്ങളൊക്കെ കിട്ടും. ഓ ശരി ശരി. പുതിയ റിലീസ് ചിത്രങ്ങളുടെ വിശേഷങ്ങൾ, ഏറ്റവും പുതിയ പാട്ടുകൾ, ട്രെയിലേഴ്സ്, ഫിലിം റിവ്യൂസ്, അങ്ങനെ പുതിയ സിനിമകളെ കുറിച്ച് അറിയേണ്ടതെല്ലാം ഒരൊറ്റ കാഴ്ചയിൽ. ബാൽക്കണി എല്ലാ ഞായറാഴ്ചയും രാവിലെ 9 മണിക്ക്. എന്നെ കണ്ടട്ടെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? നോക്ക്. അല്ല, ഇപ്പൊ പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചാല്? പ്രശ്നം ഉണ്ടടാ അനിയ. എനിക്കൊരു അറ്റാക്ക് വരാനുള്ള സാധ്യത ഉണ്ടോ എന്നൊരു സംശയം. എന്ന് ആര് പറഞ്ഞു? ഈ ആരോഗ്യ മാസികയിൽ പറയുന്ന ചില രോഗലക്ഷണങ്ങൾ, എനിക്കുള്ളതായിട്ട് ചില തോന്നലുകൾ. ഇതൊക്കെ വെറുതെ ചേച്ചിയുടെ ഓരോ സംശയങ്ങളല്ലേ. അല്ലടാ, അതില് പറയുന്ന ചില കാര്യങ്ങള് ശരിക്കും എനിക്കുള്ളത് പോലൊരു തോന്നല്. എടാ, കുഞ്ഞമ്മ തന്ന ചില മാഗസീൻ ഞാൻ മറിച്ചു നോക്കിയപ്പോ എനിക്ക് ഇപ്പൊ തന്നെ അറ്റാക്ക് വരുമെന്ന് തോന്നിപ്പോയി. ചേച്ചി വെറുതെ ഓരോന്ന് ആലോചിച്ച് കുഴപ്പമുണ്ടാക്കും. മുളകരി, വാഴക്കൊമ്പ്, പപ്പായ എല്ലാം ഇതിനകത്തുണ്ട്. ഇനി നമുക്കേ
ചിക്കനും മട്ടനും ഒന്നും വേണ്ട, നമുക്ക് പ്രകൃതിയിലേക്ക് മടങ്ങി പോവാം. പ്രകൃതിയെ നമ്മൾ മനസ്സിലാക്കി ജീവിക്കാത്ത എല്ലാത്തിനും കുഴപ്പം. എന്റെ ചേച്ചി, നമുക്ക് ഏത് ആഹാരം വേണമെങ്കിലും കഴിക്കാം. ചേരത്തിന്റെ നാട്ടിൽ ചെന്നാ നടുക്കണ്ട തിന്നണം എന്നല്ലേ പഴമക്കാർ പറയുന്നത്. ഒരു സുപ്രഭാതത്തില് നമ്മുടെ ആഹാര രീതികളൊക്കെ ചടേന്നങ്ങ് മാറ്റാനാണ് കുഴപ്പം. എനിക്കെന്തായാലും അല്പം മീൻകറി കൂട്ടാതെ ചോറിറങ്ങൂല, അതുകൊണ്ട് ഉച്ചക്ക് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. പിന്നെ കാന്തി ചികിത്സയൊക്കെ കഴിഞ്ഞ് കുഞ്ഞമ്മയും ചിറ്റപ്പനും ഒക്കെ വരുമ്പോ ഇതെല്ലാം കൂടെ ഉണ്ടാക്കി കൊടു. അയ്യോ എന്താ ചേച്ചി, ശ്വാസെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ള പോലെ. എടാ, നമ്മുടെ ഹൃദയം ഒരു മിനിറ്റിൽ എത്ര തവണ ബീറ്റ് ചെയ്യണ്ടെന്ന് നിനക്ക് അറിയാമോ? ഓ പിന്നെ എനിക്ക് അതിലും ജോലി, ഞാൻ തന്നെയാ കിട്ടുന്നില്ല എന്നാ നോക്കണം. മിനിറ്റിന് 72 തവണയാ ഹൃദയം ഇടിക്കേണ്ടത്. ഞാൻ എണ്ണി നോക്കിയപ്പോളേ എനിക്ക് അത്രയൊന്നും ഇല്ലടാ. ചേച്ചി ഇത് ഓരോന്ന് പറഞ്ഞ എന്നെ കൂടെ പേടിപ്പിക്കല്ലേ. എടാ, നമ്മൾ പേടിച്ചേ പറ്റൂ, കാരണം അത്രമാത്രം കൊഴുപ്പ് കൂടിയ ആഹാരങ്ങളാ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല ചേച്ചി, നീ ഇതിപ്പോ കഴിക്കുന്നൊന്നും ഇല്ലല്ലോ. നിർത്തി, ഇന്നത്തോടുകൂടി ഞാൻ എല്ലാം നിർത്തി. ഞാനേ എന്തായാലും നാളെ മുതൽ ഉപവാസം അനുഷ്ഠിക്കാൻ പോവാ. ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം! നെഞ്ചിൽ ഭാരം കയറ്റി വെച്ചതുപോലെ തോന്നുക, കയ്യിൽ, കഴുത്തിൽ, താടിയെല്ലിൽ, നെഞ്ചിൽ ഭയങ്കര വേദന. നെഞ്ചരിച്ചിൽ നിങ്ങളെ പതിവായി അലട്ടുന്നുണ്ടോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നെഞ്ചില് കല്ല് കയറ്റി വെച്ചതുപോലെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. ശരീരവേദന അതും ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ. കുഴപ്പാവോ? എല്ലാ പുഴകൾക്കുമുണ്ട് ഒരു കഥ പറയാം. എല്ലാ മലകളിലുമുണ്ട് ഈശ്വര സാന്നിധ്യം. ആദ്യം അറിയേണ്ടത് ഈ പ്രകൃതിയെയാണ്. സഞ്ചാരപഥങ്ങളിൽ, മോക്ഷമലകളിൽ, തപസ്തലികളിൽ, ചരിത്ര സ്മാരകങ്ങളിൽ, ക്ഷേത്ര സന്നിധികളിൽ പ്രകൃതിയുടെ ഊർജത്തെ അന്വേഷിക്കുന്ന തീർത്ഥയാത്ര ഉദയാമൃതം. എല്ലാ ദിവസവും രാവിലെ 6:30 നിങ്ങളുടെ സ്വന്തം അമൃത ടിവിയിൽ. ചിറ്റപ്പനെ കണ്ട് ചിരിച്ചോണ്ടൊന്ന് വിഷ് ചെയ്തതാ. അതിന് ഹായ് എന്ന് മാത്രം പറഞ്ഞാ മതി. ഹായ് എന്ന വാക്ക് ഓട്ടോമാറ്റിക്കായി നമ്മുടെ മുഖത്ത് ചിരിയുടെ ലുക്ക് വരുത്തും. അതിന്റെ ഷോർട്ട് ഫോം ആണ് ഹായ്. ശരി ചിറ്റപ്പ. എന്തോന്നടേ ഒരു ജീവനില്ലാത്ത പോലെ. നീ ദേ ഈ ചിറ്റപ്പനെ കണ്ടുപിടി, ഏതു നേരത്തും പ്രസന്നവദനായിരിക്കും. എടാ പപ്പനാവാ, കരഞ്ഞാലും മരിക്കും ചിരിച്ചാലും മരിക്കും, എന്നാ പിന്നെ ചിരിച്ചൂടെ എന്നാണ് കവിമാർ ചോദിക്കുന്നത്. ഇങ്ങോട്ട് നോക്കടാ, ഈ പ്രായത്തിലും ചിരിപ്പിക്കാനുള്ള ഏത് നമ്പരും നിന്റെ ഈ ചിറ്റപ്പൻ ഇറക്കും. 1-2 മെമിക്രി നമ്പർ കാണിച്ചു തരാം. വാ, പൊളിച്ചു വെച്ച് അകത്തോട്ട് ഒഴിക്ക്. ഇത് കണ്ടോ, ചപ്പാത്തിയും ചിക്കനും. എവിടുന്നടേ ഇത് പൊട്ടിച്ചതാ? മോക്ഷണം നിന്റെ അപ്പന്റെ ജോലിയാണ്. നീ രാജയോഗം എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെ ഒന്നുണ്ട്, രാവിലെ രാജകുമാരി രാജയോഗവുമായി ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരുവോടേ? നിനക്ക് പരിചയപ്പെടുത്തി തരത്തേ ഇല്ല, ബിക്കോസ് യു ആർ പര പര എച്ചി. എന്നാലും
ഇത്രയും കാലത്തെ സിമ്പതി വെച്ച് നിനക്ക് ഞാനൊരു ഫേവർ ചെയ്യാം. കുറച്ചു കാലം ഞങ്ങൾ അങ്ങ് അമേരിക്കയിലേക്ക്. എവിടേക്ക്? അമേരിക്കയിലേക്ക്. ഇപ്പൊ തൽക്കാലം എന്റെ ട്രീറ്റായിട്ട് ഇതെടുത്ത് വെച്ച് നക്ക്. മനസ്സിലായടേ? എങ്ങനുണ്ട്? കൊള്ളാടായി. ചിറ്റപ്പനൊരു സംഭവം തന്നെ. പിന്നെ രാവിലെ ചിരിവ്യായാമം മുടക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. നിന്നെ ഹാപ്പി ആക്കിയിട്ടേ ചിറ്റപ്പൻ ഈ വീട്ടിൽ നിന്ന് പോവുള്ള. എന്നാ പിന്നെ ഞാൻ അകത്തോട്ട്. ഇവൻ എന്നെ ഒന്ന് ആക്കിയതാണോ? അല്ല. ഹായ്. ഹായ്. ഹായ് പപ്പേട്ട. പപ്പേട്ടന്റെ ചിറ്റപ്പനും കുഞ്ഞമ്മയെന്നും അടുത്ത കാലത്തൊന്നും പോകുന്ന ലക്ഷണം കാണാനില്ല. നീ അതൊന്നും പെരുമാറ്റത്തിൽ കാണിക്കരുത്. നമ്മള് സദാസമയവും ചിരിച്ചുല്ലസിച്ച് നിന്നാ ചിറ്റപ്പനത് സന്തോഷമാവും. നമ്മള് ഹാപ്പി ആണെന്ന് അറിഞ്ഞാ ചിറ്റപ്പൻ അങ്ങ് പോയിക്കോളും. ഒന്നാമത്തെ കാര്യം അവര് ഓരോന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിക്കേ പപ്പേട്ട. പിന്നെ എങ്ങനെ ചിരി വരും? കുഞ്ഞമ്മയാണെങ്കിൽ അപ്പുറത്ത് വീട്ടിലെ എല്ലാവരും ചെന്ന് വിളിച്ചിരിക്ക നാളത്തെ ചിരി വ്യായാമത്തിൽ പങ്കെടുക്കാൻ. ഇപ്പൊ തന്നെ ആളുകൾ ചോദിച്ചു തുടങ്ങി ചിറ്റപ്പനും കുഞ്ഞമ്മയ്ക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. പ്രശ്നമുണ്ടളിയ. ഈ ചിറ്റപ്പനും കുഞ്ഞമ്മയും കൂടെ ബന്ധുക്കളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി പലരുടെയും വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും മുരണ്ടൻ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ സ്റ്റേ ചെയ്യാണ് പരിപാടി. ആ അതെ അതെ. പിന്നെ പാറശാല മുതൽ കാസർഗോഡ് വരെ പലയിടത്തായിട്ട് ബന്ധുക്കളുണ്ടല്ലോ. 10 ദിവസം വെച്ച് ഓരോ വീട്ടിലങ്ങ് തങ്ങിയാ പോരെ. മതി, അതൊന്നുമല്ല. ചുമ്മാരികളെ, എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഏതായാലും നമ്മളെ ഹാപ്പി ആക്കിയിട്ടേ അവര് പോകത്തുള്ളന്നല്ലേ പറഞ്ഞത്. നമ്മൾ അതുപോലെ അങ്ങ് നിന്നാ മതി. തുടങ്ങി. അയ്യോ. ചിരിച്ചോണ്ട് പത്രം വായിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്താ കെ എസ് ആർ ടി സിക്ക് ധനസഹായം ചെയ്യുന്ന ധനമന്ത്രി? അല്ല, ഇതിലിപ്പോ ഇത് എന്താണ് ചിരിക്കാതിരിക്കുന്നത് ഇത്രയ്ക്ക്? മോനെ പ്രഭുല, കോമഡികൾ വായിച്ച് ചിരിക്കണമെങ്കിൽ പത്രം തന്നെ വായിക്കണം. ഈ പത്രമൊക്കെ ഉള്ളത് കൊണ്ടാ ചിരിക്കാനുള്ള മാസിക പോലും മലയാളത്തിൽ ഇപ്പൊ വാങ്ങാൻ കിട്ടാത്തത്. എടാ പ്രഭുല, എല്ലാത്തിലും ചിരി കണ്ടെത്താൻ കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാവും. ആ ഏത് കാര്യത്തിനും ചിരിയോടെ വേണം കാണാൻ. എന്തല്ലേ, എന്താ കാര്യം? ചിറ്റപ്പന്റെ ഫോണിലോട്ട് ഒരു കാള് വന്നു. നമ്മുടെ സദാനന്ദൻ ചേട്ടനാ വിളിച്ചത്. ഫോൺ ഞാൻ എടുത്തപ്പോഴാ വിവരം അറിയുന്നത്. കാര്യം പറയണേ. എന്താ? ഇതാണ് ചിരി. ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കണം. എടാ പ്രഭുല്ല, ഞങ്ങളും കൂടെ അറിയിട്ടടാ. നീ കാര്യം പറ. എനിക്ക് മൊത്തം പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിറ്റപ്പന്റെ മൂത്ത ചേട്ടയില്ലേ? സുഖമില്ലാതെ ആശുപത്രിയിൽ ഐസിയുവിൽ കിടക്കുന്ന 24 മണിക്കൂർ കഴിഞ്ഞ് എന്തായാലും പറയാൻ പറ്റും മിക്കവാറും കൊള്ളിയാവാനുള്ള സാധ്യതയുണ്ട്. ഇതിലെന്താടാ അത്ര ചിരിക്കാൻ? ഇതിപ്പോ ചിരിച്ചോണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണോ? കേട്ടപ്പോ ടെൻഷൻ ഉണ്ടായി. ചിറ്റപ്പ ടെൻഷൻ ഉണ്ടായപ്പോ ചിരിക്കാവെന്ന് വെച്ചു. ഈ എക്സർസൈസ് ഒക്കെ ചെയ്ത കാരണം ചിരി നിയന്ത്രിക്കാനും പറ്റിയില്ല. ചിറ്റപ്പ ഒരു കാര്യം, ചിരി നല്ലതാണ്. പക്ഷെ ചിറ്റപ്പ പറയുന്നത് പോലെ 24 മണിക്കൂർ നമുക്ക് ചിരിച്ചോണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഈ ജീവിതം എന്ന് പറയുന്നത് ചിരിയും കരച്ചിലും ഒക്കെ കൂടി ചേർന്നല്ലേ. ഇങ്ങോട്ട് വാടി, ആശുപത്രിയിലേക്ക് പോവാ.